ക്രിക്കറ്റിലെ താരങ്ങളെപ്പോലെ തന്നെ ചില അമ്പയർമാരും വളരെ പ്രശസ്തരാണ്. തങ്ങളുടേതായ ശൈലി കൊണ്ട് ആരാധക മനസ്സിൽ ഇടം പിടിച്ചവരാണ് ഇവരിൽ മിക്കവരും. ബില്ലി ബൗളിനൊക്കെ ആരാധകർക്ക് വളരെ സുപരിചിതമായ അമ്പയർമാരാണ്. പണ്ടൊക്കെ അമ്പയർമാരുടെ തീരുമാനം ക്രിക്കറ്റിൽ അന്തിമമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പരിധിവരെയുള്ള തീരുമാനങ്ങൾ തേർഡ് അമ്പയറുടെ വിധിയിലൂടെ ചോദ്യം ചെയ്യാൻ താരങ്ങൾക്ക് സാധിക്കും. സാങ്കേതികതയുടെ വളർച്ചയോടൊപ്പം അമ്പയറിംഗ് സംവിധാനത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് അമ്പയർ കളത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട 5 ഉപകരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ക്രിക്കറ്റ് ബോളിൻ്റെ ആകൃതി നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബോൾ ഗേജ്. മത്സരത്തിൽ പന്ത് ഉപയോഗിക്കപ്പെടുന്നതിനനുസരിച്ച് തേയ്മാനം സംഭവിക്കും. ചിലപ്പോൾ നൂൽ പൊങ്ങുകയും ഒരു ഭാഗത്ത് മാത്രം കനം കുറയുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ബോൾ ഗേജ് ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ചാണ് പന്തിൻ്റെ ഉപയോഗം പരിശോധിക്കുന്നത്. ബോൾ ഗേജിലെ ദ്വാരത്തിലൂടെ പന്ത് കടന്നുപോയാൽ ഇത് ഉപയോഗിക്കാവുന്ന പന്താണ്. 142, 156 എന്നിങ്ങനെ വലുപ്പമുള്ള 2 ദ്വാരങ്ങളാണുള്ളത്. ഇതിലൂടെ പന്ത് കടത്തിവിടുമ്പോൾ എളുപ്പത്തിൽ കടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കിയാണ് പന്ത് എത്രത്തോളം ഉപയോഗപ്രദമാണെന്ന് കണ്ടെത്തുന്നത്. ഓവറിലെ പന്തുകൾ എണ്ണാനും വിക്കറ്റുകൾ എണ്ണാനുമുള്ള ഉപകരണമാണ് അമ്പയേഴ്സ് കൗണ്ടർ. അമ്പയർമാരുടെ നിർണായക ഉപകരണങ്ങളിൽ ഒന്നാണിത്. ഇത് പ്രകാരമാണ് ഒരു ഓവറിലെ പന്തുകൾ കൃത്യമായി എണ്ണുന്നത്. വിക്കറ്റുകൾ പോയാലും ഇതിലൂടെയാണ് അമ്പയർ രേഖപ്പെടുത്തുന്നത്. പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും വർഷങ്ങളായി ഉപയോഗിക്കപ്പെടുന്ന ഉപകരണമാണിത്. നേരത്തെ 6 മാർബിൾ കഷ്ണങ്ങൾ കയ്യിൽ കരുതിയായിരുന്നു അമ്പയർമാർ പന്തുകൾ എണ്ണിയിരുന്നത്. പിന്നീടാണ് ഇത്തരമൊരു ഇലക്ട്രോണിക് ഉപകരണം വന്നത്. എല്ലാ അമ്പയർമാരുടെ കയ്യിലും സ്വാഭാവികമായി ഉണ്ടാകുന്ന ഉപകരണമാണ് വോക്കി ടോക്കി. ഓൺഫീൽഡ് അമ്പയർമാർ തേർഡ് അമ്പയറുമായി സംസാരിക്കുന്നത് ഈ വോക്കി ടോക്കി ഉപയോഗിച്ചാണ്. ഇതോടൊപ്പം മൈക്രോഫോണും അമ്പയർമാർ ഉപയോഗിക്കും. സ്റ്റെമ്പ് മൈക്കിലൂടെയുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നതിനായാണ് അമ്പയർമാർ ഇത് ഉപയോഗിക്കുന്നത്. വോക്കി ടോക്കിയിലൂടെ പ്രധാനമായും തേർഡ് അമ്പയറുമായുള്ള ആശയവിനിമയം എളുപ്പമാക്കാനാണ് ഉപയോഗിക്കുന്നത്. ബാറ്റ്സ്മാൻ അടിക്കുന്ന പന്തുകൾ നേരിട്ട് മുഖത്തടിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് അമ്പയർമാർ പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ഉപയോഗിക്കുന്നത്. അമ്പയറുടെ സുരക്ഷ പരിഗണിച്ചാണ് പ്രധാനമായും ഈ ഉപകരണം കൊണ്ടുവന്നത്. പ്രധാനമായും 2020യുടെ വരവോടുകൂടിയാണ് ഈ ഉപകരണം കൂടുതൽ കണ്ടു തുടങ്ങിയത്. വലിയ ഷോട്ടുകൾ ബാറ്റ്സ്മാൻമാർ കളിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഉപകരണത്തിന്റെ ഉപയോഗം നിർബന്ധമാക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മത്സരത്തിനിടെ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന സാഹചര്യം ലൈറ്റിന്റെ പ്രശ്നമാണ്. പ്രധാനമായും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ അവസാന സെഷനിലാണ് ലൈറ്റിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അമ്പയർമാർ ലൈറ്റിന്റെ അളവ് കണക്കാക്കുന്നത് ലൈറ്റോമീറ്ററിലൂടെയാണ്. മത്സരം നടത്താൻ അനുയോജ്യമായ ലൈറ്റ് ഉണ്ടോ എന്നാണ് ഇതിലൂടെ പരിശോധിക്കുന്നത്. ഇത് എല്ലാ അമ്പയർമാരും മത്സരത്തിൽ കരുതി വയ്ക്കുന്ന ഉപകരണങ്ങളിൽ ഒന്നാണ്. ചില നിർണായക മത്സരങ്ങളിൽ ലൈറ്റിൻ്റെ പ്രശ്നത്തെ തുടർന്ന് മത്സരം സമനിലയായ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഉപകരണമാണിത്.